ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നിഷ റോസ് കിച്ചൻ. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് ചോക്ലേറ്റ് സോസ് എങ്ങനെയാണ് വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണിത്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. നമുക്ക് ചോക്ലേറ്റ് സോസ് തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് അപ്പോൾ നോക്കാം. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് 1 കപ്പ് പാല്, 2 സ്പൂൺ കൊക്കോ പൗഡർ, 2 സ്പൂൺ ഷുഗർ, 2 സ്പൂൺ ബട്ടർ. ഇത്രയാണ് ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്. നമുക്കിതെങ്ങനെയാണ് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പാലിനകത്തേക്ക് കൊക്കോ പൗഡർ ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ പാലും കൊക്കോ പൗഡറും കൂടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കൊരു പാൻ സ്റ്റൗവിന്മേൽ വയ്ക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓണാക്കി ഒരു പാൻ സ്റ്റൗവിന്മേൽ വെച്ച് ബട്ടർ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഷുഗറും കൂടെ ഇട്ട് കൊടുക്കാം. ഷുഗർ അല്പം മെൽറ്റായി വരട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലും കൊക്കോ പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് കുറുകി വരുന്നത് വരെ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഈ പാല് കുറുകി വരണം, അതുവരെ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഫ്ലെയിം നമുക്ക് കൂട്ടി വെക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ നമുക്കിത് വറ്റിച്ചെടുക്കാം.
ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതിയാവും. ഞാനിപ്പോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട് കണ്ടോ ചോക്ലേറ്റ് സോസ്. നിങ്ങൾ ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് സോസ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് സോസ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചോക്ലേറ്റ് സോസ് ആണിത്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്.